So let's do an unboxing video. So finally I bought it. Doveന്റെ എക്സ്ഫോളിയേറ്റിംഗ് ബോഡി സ്ക്രബാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായത്. ഒരു 1000 ബിലോയിൽ അടിപൊളിയായിട്ടുള്ള ഒരു ലക്ഷറിയസ് ബോഡി സ്ക്രബ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗോ ഫോർ ദിസ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആ ലക്ഷറിയസ് സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാം. ഇതിൽ ഷിയ ബട്ടർ ഉണ്ടായത് കൊണ്ട് തന്നെ ബോഡി സ്ക്രബ് യൂസ് ചെയ്തതിന് ശേഷമുള്ള ഡ്രൈനെസ്സും ഉണ്ടാവില്ല. ആൻഡ് ബോഡി എക്സ്ഫോളിയേറ്റിംഗ് ബോഡി സ്ക്രബ് ആയതുകൊണ്ട് തന്നെ ബിൽഡഡ് ആയിട്ടുള്ള ടാനും റിമൂവ് ചെയ്യും. ആഫ്റ്റർ വാഷ് ഇതിന്റെ സ്മെല്ല് ലാസ്റ്റും ചെയ്യും. ആൻഡ് ഇഫ് യു വാണ്ട് പർച്ചേസ് ദിസ്, നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും പേർപ്പിളിലൊക്കെ ഇതിപ്പോൾ അവൈലബിൾ ആണ്. സോ ദാറ്റ്സ് ഇറ്റ്. ബൈ.